മക്കളെ, ഇനിയുള്ള 10 ദിവസം അത് നിങ്ങൾ ക്രിസ്മസ് എക്സാമിന് വേണ്ടി മാറ്റി വെച്ചേ മതിയാവുള്ളൂ. നമ്മുടെ ടൈം ടേബിളിന്റെ കാര്യത്തിലൊക്കെ ഏകദേശം ഒരു ധാരണ വന്ന സ്ഥിതിക്ക് നമ്മൾ ഇന്ന് മുതലെങ്കിലും പഠിച്ചു തുടങ്ങണം. ഇതിനു മുന്നേ തൊട്ട് പഠിച്ചു തുടങ്ങിയവർ മിടുക്കന്മാർ. സോ ഇന്ന് മുതൽ എങ്ങനെ 10 ദിവസം യൂട്ടിലൈസ് ചെയ്ത് ഏറ്റവും അടിപൊളിയായിട്ട് ഉപയോഗിച്ച് നിങ്ങൾക്ക് എല്ലാ സബ്ജക്റ്റിലും A1 നേടാം എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു കിടിലൻ സ്റ്റഡി പ്ലാനുമായിട്ട് എഡ്യൂപോർട്ടിന്റെ 8th ചാനലിൽ ഇന്ന് രാത്രി കൃത്യം 8 മണിക്ക് ഒരു സ്റ്റഡി പ്ലാൻ ലൈവ് ആയിട്ട് നമ്മൾ വരുന്നു. സോ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ കൂട്ടുകാരൊക്കെ കൂട്ടിക്കൊണ്ട് വരിക. കൃത്യം 8 മണിക്ക് ഇനിയുള്ള 10 ദിവസം അടിപൊളിയായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ഓരോ സബ്ജക്റ്റിലും A1 നേടാൻ പറ്റുക എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞുതരും. ക്രിസ്മസ് എക്സാം എന്ന് പറയുന്നത് അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ട് ഒരു പരീക്ഷയാണ്. കാരണം നമ്മുടെ വാർഷിക പരീക്ഷയ്ക്കുള്ള ഒരുവിധം എല്ലാ പോർഷൻസും നമ്മൾ ഇവിടെ പഠിച്ചു തീർക്കുന്നുണ്ട്. ഇനി കുറച്ചുകൂടെ പഠിച്ചാൽ മതി. സോ നിങ്ങൾ കൊല്ല പരീക്ഷയിലേക്കുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. സോ ഇവിടെ നന്നായിട്ട് പഠിച്ചാലാണ് അവിടുത്തെ പണി എളുപ്പമാവുകയുള്ളൂ. സോ ഇനിയുള്ള 10 ദിവസം ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ക്രൂഷ്യലാണ്. സോ കൃത്യം 8 മണിക്ക് കാണാം മക്കളെ സ്റ്റഡി പ്ലാനുമായിട്ട്.